1924 മഹാകവി കുമാരനാശാന്റെ ഉൾപ്പെടെ 24 പേരുടെ ജീവനെടുത്ത പല്ലന ബോട്ട് അപകടവും 1980 29 പേരുടെ ജീവനെടുത്ത കണ്ണാമലി ബോട്ട് അപകടവും 2002 29 പേരുടെ ജീവൻ നഷ്ടമായ കുമരകം ബോട്ട് അപകടവും 2007 കുരുന്നുകളുടെ ഉൾപ്പെടെ നിരവധി ജീവനെടുത്ത തട്ടേക്കാട് ബോട്ട് അപകടവും 2009 45 ടൂറിസ്റ്റുകളുടെ ജീവനെടുത്ത തേക്കടി ബോട്ട് അപകടവും 2023 ഇപ്പോൾ മലപ്പുറം താനൂരിൽ 22ഓളം പേരുടെ ജീവനെടുത്ത് നാടിനെ കണ്ണീരിലാഴ്ത്തുന്ന ബോട്ട് അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ അനുവദനീയമായതിലും കൂടുതൽ ആളുകൾ യാത്ര ചെയ്തതാണ് മിക്ക അപകടങ്ങളുടെയും ആക്കം കൂട്ടിയത്. ബോട്ടിൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുന്ന യാത്രക്കാരുടെ എണ്ണം രേഖപ്പെടുത്തിയ ബോർഡുകൾ ബോട്ടിൽ സ്ഥാപിച്ചാൽ അനുവദനീയമായതിലും കൂടുതൽ യാത്രക്കാർ ബോട്ടിലുണ്ടെങ്കിൽ ആ യാത്ര മാറ്റിവെക്കാനുള്ള വിവേകം യാത്രക്കാരും കാണിച്ചാൽ ദുരന്തങ്ങൾ ഒഴിവാക്കാം, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.